ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാവിലെ തന്നെ നല്ല മഴയുണ്ട്. റോക്കി അവിടെ കിടന്ന് ഭയങ്കര കുറയാണ്. അവർ മൊബൈൽ പിടിച്ചിട്ട് ഞാനിവിടെ നിൽക്കാനായിട്ടാണ് തോന്നുന്നു. നമുക്കിന്ന് എൻ്റെ പെറ്റ്സിനെ പറ്റി കുറച്ച് വിശേഷങ്ങൾ പറയാനുണ്ട്. അതേപോലെ തന്നെ 2 ദിവസമായിട്ട് ഭയങ്കര സങ്കടമാണ്. അപ്പോൾ നമ്മുടെ കിങ്ങിനിയുടെ ഡെലിവറി കഴിഞ്ഞു. 5 കുഞ്ഞുങ്ങളുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് എല്ലാവരെയും സേവ് ചെയ്യാൻ പറ്റിയിരുന്നില്ല. അപ്പോൾ അതിൻ്റെ ഒരു വിഷമമുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. നമ്മുടെ കിങ്ങിണി എനിക്ക് ഇന്നത്തെ ദിവസം ഭയങ്കര സങ്കടമുള്ളൊരു ദിവസമാണ്. കാരണം കിങ്ങിണി ഇന്നലെ ഒരു 5 കുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകിയിരുന്നു. പക്ഷെ ആ സമയത്ത് ഞാൻ വീട്ടിലുണ്ടായിരുന്നില്ല. ഞാൻ പുറത്തു പോയിട്ട് എനിക്ക് ഇന്നലെ ജോലി ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വരുമ്പോൾ 7:30 ആയിട്ടുണ്ടായിരുന്നു. കാരണം മാസത്തിൽ 2 സൺഡേ എനിക്ക് വർക്കിംഗ് ഡേ ആണ്. അപ്പോൾ ഒരു 12:30-ക്ക് ശേഷമാണ് അവൾ ഡെലിവറി നടന്നത്. ആ സമയത്ത് അമ്മ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അമ്മയ്ക്ക് ഇതുങ്ങളെ കെയർ ചെയ്യേണ്ട വിധമൊന്നും അറിയില്ലാത്തതുകൊണ്ട് അമ്മ എന്താ ചെയ്യേണ്ടതെന്ന് അറിയാതെ അമ്മ ഇരുന്നു. പക്ഷെ ഞാൻ വരുമ്പോഴത്തേക്കും 5 കുഞ്ഞുങ്ങളിൽ 3 പേര് ഡെഡായിരുന്നു. കാരണം അവളുടെ ചൂട് പറ്റി അതെനിക്ക് അവളുടെ കൂടെ ഇരിക്കാനുള്ളൊരു ഭാഗ്യം കിട്ടിയില്ല. ബാക്കി 2 കുഞ്ഞുങ്ങളെയാണ് എനിക്ക് രക്ഷിക്കാൻ കഴിഞ്ഞത്. നല്ല മഴയാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറയുന്നത് നിങ്ങൾ കേൾക്കുന്നുണ്ടോയെന്ന് അറിയില്ല. ഇപ്പം അമ്മയും 2 കുഞ്ഞുങ്ങളും സുഖമായിട്ടിരിക്കണു. എന്താടാ നമ്മുടെ മോളെന്ത് ഇവിടെ വന്ന് കിടക്കണത്? ഇവിടെ ഇങ്ങനെ തുണിയൊക്കെ ഇട്ട് നല്ല ചൂട് കിട്ടാൻ വേണ്ടി എല്ലാം സെറ്റ് ചെയ്ത് കൊടുത്തിട്ട് അവിടെ നിന്ന് അതുങ്ങളെ മാറ്റിയിട്ട് ആ ഇതിൽ കാർഡ്ബോർഡിൻ്റെ പുറത്ത് വന്ന് കിടക്കുക. കാരണം അകത്തിട്ടപ്പോൾ കുഞ്ഞുങ്ങളെ കടിച്ചുകൊണ്ടേ അവിടെ ഇവിടെയൊക്കെ വെക്കായിരുന്നു. ശരി, നമ്മുടെ സുന്ദരിയോടെ ഭക്ഷണമൊക്കെ കഴിഞ്ഞ് കിടപ്പാണ് പുള്ളി. ഇവളും അതേട്ടെ നല്ല സ്നേഹമാണ്. പക്ഷെ ഇപ്പോൾ ഈ ഡെലിവറി കഴിഞ്ഞപ്പോൾ കുഞ്ഞുങ്ങൾ അങ്ങനെ അത്ര കാര്യമായിട്ട് അവളെ കെയർ ചെയ്യുന്നില്ല. നമ്മളിപ്പോൾ ബ്രീഡ് ചെയ്യാനൊക്കെ നമ്മൾ കയ്യിൽ പിടിച്ചെടുത്ത് കൊടുക്കണം, അല്ലെങ്കിൽ അവളതിനെ ശ്രദ്ധിക്കുന്നില്ല. പിന്നെ ആ കുഞ്ഞുങ്ങൾ പോയതിൻ്റെ ഒരു വിഷമമുണ്ട്. കാരണം ഒരു ദിവസമെങ്കിലും ഇവളുടെ കൂടെ ഇരിക്കാനുള്ള ഒരു ഭാഗ്യം എനിക്ക് കിട്ടിയില്ലല്ലോ എന്നോർത്തുള്ളൊരു വിഷമമാണ്. ഇത് നമ്മുടെ വില്ലത്തി ഡോണു. നമ്മുടെ പൊന്നുമോളാണ്. ഇത് പൊന്നുമോൾ ചപ്പര കുട്ടനുണ്ട്. ഇത് കള്ളിപ്പെണ്ണ കള്ളി സുന്ദരിയുണ്ട്. ഭയങ്കര വില്ലത്തിയാണ് അവള്. എല്ലാവരും ചാടി അടിക്കും ജാക്കിച്ചാൻ്റെ പോലെ. വിടുവാ പുള്ളി ഫുഡടിയൊക്കെ കഴിഞ്ഞിട്ട് ഉറങ്ങാനുള്ള തയ്യാറെടുപ്പില്ല. കുട്ട ഇവിടെ നിന്നോ. ഇനി എനിക്ക് നിങ്ങളോട് പറയാനുള്ളതൊരു കഥയാണ്. അതായത് ഇതാണ് എൻ്റെ മോള് പൊന്നു. അപ്പോൾ ഇവളെ എനിക്ക് പാലക്കാട് നിന്ന് എറണാകുളത്തേക്കുള്ള ട്രെയിൻ യാത്രയിലാണ് കിട്ടിയത്. അത് പാലക്കാട് സ്റ്റേഷനിൽ ട്രെയിൻ എടുക്കുന്നതിന് മുന്നേ ഒരു കാർഡ്ബോർഡ് ബോക്സ് ഞങ്ങളിരിക്കുന്ന കമ്പാർട്ട്മെൻറ്റിൽ എൻ്റെ സീറ്റിൻ്റെ അടുത്തായിട്ട് കൊണ്ടുവന്ന് വെച്ചിട്ട് ഇപ്പോൾ വരാട്ടോ എന്നും പറഞ്ഞ് പോയതാണ്. ചാലക്കുടി എത്തുന്നവരെ ആളെ കണ്ടില്ല. എനിക്ക് ഇറങ്ങേണ്ട സമയമായപ്പോൾ ഞാനിപ്പോൾ അതെടുത്തുകൊണ്ട് പോന്നു. കാരണം ഭയങ്കര കരച്ചിലായിരുന്നു. അവള് കുഞ്ഞായിരുന്നു. ഇപ്പോൾ കൊണ്ടുവന്നിട്ട് ഇപ്പോൾ 2 ആഴ്ചയായി. കൊണ്ടുവന്ന സമയത്ത് ഭയങ്കര പേടിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ ഇവൾക്ക് ഒരു നല്ലൊരു പേര് നിങ്ങൾ ഇടണം. വ്യൂവേഴ്സ് ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടിട്ട് ഇവൾക്കൊരു നല്ല പേര് നിർദ്ദേശിക്കുന്നവർക്ക് നമ്മൾ നല്ലൊരു സമ്മാനം കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇവള് കൊണ്ടുവന്നതിൻ്റെ 2 ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കും വീട്ടിൽ നിന്ന് ഇറങ്ങി ഓടിക്കളഞ്ഞു. ഒരു 5:30 ആ സമയം, വൈകുന്നേരം ഓടിക്കഴിഞ്ഞിട്ട് ഞാനും അമ്മയും കൂടി അവിടെയൊക്കെ നോക്കിയിട്ടൊന്നും കണ്ടിരുന്നില്ല. അപ്പോൾ രാത്രിയായി തുടങ്ങി. പേടിയായി. പിന്നെ നമ്മൾ എവിടെ പോയി അന്വേഷിക്കാമെന്നെടുത്ത് ഞാൻ ദൈവത്തിനെ കൃഷ്ണനെയൊക്കെ വിളിച്ച് ഇങ്ങനെ നോക്കുകയാണ്.
അവസാനം ഒരു 8 മണിയായപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായി. കാരണം എൻ്റെ മറ്റു കുഞ്ഞുങ്ങൾക്ക് ഫുഡ് കൊടുക്കുന്ന സമയത്ത് ഇത് എവിടെയാണെന്നോ എന്താണെന്നോ ഒന്നും അറിയില്ല, വിശക്കുന്നുണ്ടാവുമല്ലോ, കാരണം കുഞ്ഞായിരുന്നല്ലോ. അങ്ങനെ കൃഷ്ണ ഭഗവാനൊക്കെ വിളിച്ചിട്ട് ഇവിടെ വീടിൻ്റെ ബാക്ക് സൈഡിൽ ഇങ്ങനെ ചവറ് കൂട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം അവിടെ വെറുതെ ഇങ്ങനെ ഞാൻ ടോർച്ച് അടിച്ച് നോക്കിയപ്പോൾ 2 കണ്ണിങ്ങനെ തെളിഞ്ഞ് കാണുന്നുണ്ടായിരുന്നു. അങ്ങനെ അമ്മേനെ വിളിച്ചിട്ട് ഞങ്ങൾ ചെന്ന് നോക്കുമ്പോൾ ചവറിൻ്റെയൊക്കെ ഉള്ളിൽ കുറേ കമ്പുകൾ ഈ മരം വെട്ടിയ ഇതൊക്കെ ആയിട്ടുണ്ട്. അപ്പം അതിൻ്റെയൊക്കെ ഇടയിൽ ഇങ്ങനെ പോയിട്ട് ഇരിക്കുകയായിരുന്നു. കാരണം അവിടെ നിറയെ ഇങ്ങനെ ഈ തുരപ്പനൊക്കെ ഉള്ള സ്ഥലമാണ്. അങ്ങനെ ദൈവത്തിന് വിളിച്ച് എനിക്ക് അതിനെ കിട്ടി. ഭയങ്കര സ്നേഹമാണ് കേട്ടോ. അപ്പോൾ പൊന്നു എന്നാണ് ഇപ്പം ഞങ്ങൾ വിളിക്കണത്. നമ്മുടെ സുന്ദരി മോളാണ് കേട്ടാ. 5 പാവാണ്. പിന്നെ ഇതൊരു ഊമയാണെന്ന് തോന്നുന്നു. കാരണം ഇവള് അങ്ങനെ കരയണ സൗണ്ട് ഇതുവരെ 2 ആഴ്ചയായിട്ട് ഞാൻ കേട്ടിട്ടില്ല. അപ്പം അതുകൊണ്ടാണോ ഇനി അയാൾ കളയാൻ കൊണ്ടുവന്നതാണോ ഒന്നും അറിയില്ല. പക്ഷെ എന്തോ എനിക്ക് അവിടെ വിട്ടിട്ട് പോരാൻ തോന്നില്ല. എൻ്റെ കുഞ്ഞുങ്ങളുടെ കൂടെ ഇവൾ ഒരാളായിട്ട് ഇപ്പോൾ സുഖമായിട്ട് അവൾ കഴിയുന്നു. അപ്പോൾ ഇവൾക്ക് നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടിട്ട് ഇവൾക്കൊരു നല്ല പേര് സജസ്റ്റ് ചെയ്യുക. ഞാനിടുന്ന വീഡിയോസൊക്കെ സ്കിപ്പ് ചെയ്യാതെ കാണുക. നമ്മൾ അടുത്ത തന്നെ ഒരു ഗീവ് അവേ എപ്പിസോഡ് കൊണ്ടുവരുന്നതാണ്. അപ്പം അതിൽ നമ്മൾ അതായത് നമ്മൾ സെലക്ട് ചെയ്യുന്ന ആൾക്ക് ഒരു കിറ്റനെയാണ് നമ്മൾ ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നത്. അപ്പം അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ നമുക്ക് അടുത്ത വീഡിയോയിൽ പറയാം. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ പൊന്നൂന് പേര് നിങ്ങൾ നിർദ്ദേശിക്കാൻ മറക്കണ്ട. കടിക്കണോ? നമ്മള് കടിക്കണോ നമ്മുടെ മോള്? കുട്ടി